രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ആരും വന്നില്ലല്ലോ. ആരും വന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നോക്കിയിട്ടുണ്ടാവില്ലേ? ഗ്രൂപ്പ് നോക്കിയില്ലേ ഇന്ന് ക്ലാസ്സിലുള്ള കാര്യം? മാതാജി ഇന്നലെ പറഞ്ഞല്ലോ. മാതാജി ഇന്നലെയും പറഞ്ഞല്ലോ നാളെയും മറ്റും. അതെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവരും എന്ന് പറയാൻ രണ്ടുപേരേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഈശാവാസ്യ ഉപനിഷത്ത്. യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ് ഈശോപനിഷത്ത്. അപ്പോ എന്താണ് ഈ ഉപനിഷത്ത്? വേദങ്ങളുടെ ഭാഗമാണ് അല്ലെ? വേദം എന്ന് പറഞ്ഞാലോ ശ്രുതി ആണ്. വേദത്തെ കേട്ടിട്ടാണ് ജ്ഞാനപ്രാപ്തി നേടണത്. ദ്വാപരയുഗ അന്ത്യം വന്നപ്പോഴ് വേദത്തിനെ വ്യാസദേവൻ 4 തിരിച്ചു. ഒരു ടോപ്പിക് അനുസരിച്ച് ടോപ്പിക് വൈസാണ് വ്യസിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ വിഷയാനുസാരം കാറ്റഗറൈസ് ചെയ്യുക എന്നൊക്കെ പറയും. ഇപ്പൊ സ്കൂളില് സയൻസ് എന്ന് പറയും. അതിനെ ബയോളജി, സുവോളജി, കെമിസ്ട്രി അങ്ങനെ 3 തിരിക്കുക. അതുപോലെയാണ് ഋക്ക്, യജുർ, സാമം, അഥർവം അങ്ങനെ 4 തിരിച്ചു. യജ്ഞക്രിയകളാണ് എല്ലാത്തിലും ഉള്ളത്. പ്രാർത്ഥനയിലൂടെ ദേവോപാസന നടത്തുക, അതാണ് സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത് എന്ന് 4 ഭാഗങ്ങൾ ഓരോ വേദത്തിലുമുണ്ട്. കർമ്മകാണ്ഡം ഉണ്ട്. പിന്നെ സംഹിത ഭൗതിക സുഖത്തിനായിട്ട് ഉപാസന ചെയ്യുന്നതാണ്. കർമ്മകാണ്ഡം ഫലപ്രാപ്തിക്കായിട്ട് ഫലോദ്ദേശത്തോടെ കർമ്മങ്ങൾ ചെയ്യണതാണ്. ആരണ്യകം എന്ന് പറഞ്ഞാൽ അതിൽ വൈരാഗ്യത്തെ കുറിച്ചാ പറയണത്. ഉപനിഷത്ത് ദിവ്യജ്ഞാനമാണ്. വേദത്തിലെ കഠിനമായിട്ടുള്ള ഭാഗം തന്നെയാണ് ഉപനിഷത്ത്. ബ്രഹ്മവിദ്യയാണ് ഉപനിഷത്ത്. ആധ്യാത്മിക ജീവിതത്തിന്റെ തുടക്കം അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അപ്പൊ 108 ഉപനിഷത്തുക്കളുണ്ട് പ്രധാനമായിട്ട്. അതിൽ പ്രമുഖമായിട്ടുള്ളത് 11 ഈശോപനിഷത്ത്, കേനോപനിഷത്ത്, കഠോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, പാണ്ഡൂക്യോപനിഷത്ത്, തൈത്തരീയോപനിഷത്ത്, ഏതരയോപനിഷത്ത്, ചാന്തോക്യോപനിഷത്ത്, ബൃഹദാരണ്യക ഉപനിഷത്ത്, ശ്വേതാശ്വേതര ഉപനിഷത്ത്. അങ്ങനെ 11 വളരെ പ്രമുഖമായിട്ടുള്ളത്. ഇപ്പൊ വേദാനുശാസനം എന്നുള്ളതാണ് ഇന്നിപ്പോ. എന്താ വേദങ്ങള്? വേദത്തിന്റെ സംസ്കൃത ക്രിയാധാതു പലതും തരത്തിൽ വ്യാഖ്യാനിക്കും. ലക്ഷ്യം ഒന്നാണ്. വേദം എന്ന് പറഞ്ഞാൽ അറിവാണ്. അപ്പോ നമുക്ക് ലഭിക്കണ ഏത് ജ്ഞാനവും അത് വേദം എന്ന് പറയാം. ബദ്ധാവസ്ഥയില് നമുക്ക് നമ്മുടെ അറിവിന് പല ന്യൂനതകൾ ഉണ്ടാവാൻ ഇടയുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ?
ഇപ്പോ ബദ്ധാത്മാവും മുക്താത്മാവും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിച്ചാല് ബദ്ധാത്മാവിന് 4 ന്യൂനതകൾ പ്രധാനമായിട്ടുള്ളത് കാണാൻ പറ്റും. അയാൾക്ക് തെറ്റ് പറ്റും, മായയ്ക്ക് വശംവദനാണ്, ചതിക്കാനുള്ള പ്രവണതയുണ്ട്, അതുപോലെ ഇന്ദ്രിയങ്ങളൊക്കെ അപൂർണങ്ങളാണ്. പിന്നെ ഈ വേദങ്ങളെ ഹൈന്ദവം എന്ന് വിളിക്കാൻ സാധിക്കില്ല. വർണ്ണാശ്രമം അനുസരിച്ചാണ് നമ്മുടെ ഓരോ വ്യക്തിത്വം ഇരിക്കുന്നത്. വർണ്ണാശ്രമം എന്നുള്ളത് വേദാനുസാരികളെ കുറിക്കുന്നതാണ്. വർണ്ണം, ആശ്രമം നമുക്കറിയാം, 4 വർണ്ണങ്ങള് അല്ലേ? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ആശ്രമങ്ങൾ 4 എണ്ണം: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അപ്പോൾ അതിൻ്റെ മാനവ സമൂഹത്തിന്റെ ഘടനയാണ് ഇതിനെ വർണ്ണാശ്രമധർമ്മം എന്ന് പറയാം. ഈശ്വര സൃഷ്ടമായിട്ടുള്ളതാണ് ഈ വിഭജനം. അത് സാർവത്രികമായിട്ടുള്ളതാണ്. ഭഗവത്ഗീത 4-ാം അധ്യായത്തില് അത് പറയുന്നുണ്ട് അല്ലേ? ഇപ്പോ സാമൂഹ്യ വിഭജനം ആണ് അങ്ങനെ നടക്കുന്നത്. ഇപ്പൊ ഭാരതത്തില് പല പല സത്യപ്രമാണ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്, വൈദിക തത്വങ്ങൾ അനുസരിച്ചിട്ട്. ഉദാഹരണമായിട്ട് ഇപ്പൊ ഭാരതത്തിൽ ചാണകം അത് വിശുദ്ധ വസ്തുവായിട്ടാ കരുതണത്. ഒരു മൃഗത്തിന്റെ മലമാണ് അല്ലെ? ഒരിടത്ത് മലം സ്പർശിച്ചാൽ ഉടൻ കുളിച്ച് ശുദ്ധാവണം എന്നാണ് വേദം അനുശാസിക്കണത്. എന്നാൽ മറ്റൊരിടത്തോ പശുവിന്റെ മലം പരിശുദ്ധാണ് എന്ന് പറയുന്നു അല്ലെ? അഴുക്ക് പുരണ്ട ഒരു സ്ഥലത്ത് ചാണകം മെഴുകിയ ശുദ്ധാവുന്ന. അപ്പൊ ഇന്ദ്രിയ ശക്തി കൊണ്ട് ഇത് പരസ്പര വിരുദ്ധാണ് എന്ന് നമുക്ക് വാദിക്കാൻ പറ്റും. സാധാരണ ദൃഷ്ടിയിലൊക്കെ വൈരുദ്ധ്യം തോന്നുന്നുണ്ടെങ്കിലും ഇത് തെറ്റല്ല എന്നാണ്, ഒരു വസ്തുതയാണ് എന്നാണ്. ഈ ശ്രുതി, ഈ വേദത്തിന് ശ്രുതി എന്നാ പറയാ അല്ലെ? ശ്രുതി മാതാവ്. ഇപ്പൊ ശ്രവണത്തിൽ കൂടി കൈവന്ന അറിവാണ് അത്. അപ്പോ അല്ലാതെ നിരീക്ഷണം നടത്തിയിട്ടൊന്നുമല്ല. മാതാവിനെ പോലെ അശ്രുതി കണക്കാക്കുക. അമ്മയിൽ നിന്ന് നമുക്ക് കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോ അല്ലെ അളവറ്റ ജ്ഞാനം നമുക്ക് കിട്ടും. ഇപ്പോ നമ്മളുടെ ഒരാൾക്ക് അച്ഛനെ അറിയില്ല എന്ന് വെച്ചാല് നിങ്ങളുടെ അച്ഛൻ ആരാണ് എന്ന് ചോദിച്ചാൽ ആധികാരികമായിട്ട് ആരാണ് അത് പറയാൻ യോഗ്യതയുള്ളത്? അമ്മയ്ക്കാണ് അല്ലേ? ആ അമ്മയ്ക്ക്. അപ്പോ സ്വന്തം അച്ഛനാണോ എന്ന് പരീക്ഷണം നടത്താനൊന്നും നിവർത്തിയില്ല, അമ്മയുടെ വാക്കാണ് അല്ലേ സത്യം. അപ്പോ വേദങ്ങള് അമ്മയായിട്ടാ കണക്കാക്കുന്നത്. ഇപ്പോ ബ്രഹ്മാവ് നമ്മുടെ എന്താ പറയാ പിതാമഹന എന്നാ പറയാ, പ്രജാപതി എന്നൊക്കെ പറയും അല്ലെ? ആദ്യമായിട്ട് വൈദിക ജ്ഞാനം കൈവരിച്ചയാള് അദ്ദേഹമാണ് അല്ലെ? ബ്രഹ്മദേവന ഭഗവാൻ നേരിട്ട് അദ്ദേഹത്തിന് ജ്ഞാനം പകർന്നു കൊടുത്തതാ. ലോകാരംഭത്തിലെ ആദ്യത്തെ ജീവനും ആ ബ്രഹ്മാവ് തന്നെയാ. ഇപ്പോ വൈദിക ജ്ഞാനം കൈവരിച്ചതിന് ശേഷം പിന്നെ അത് നാരദനും പിന്നെ ശിഷ്യന്മാർക്കും പുത്രന്മാർക്കും പിന്നെ അത് പരമ്പരയായിട്ട് ശിഷ്യ പ്രശിഷ്യ രൂപത്തിൽ ഇങ്ങനെ കൈമാറി വന്നു. അങ്ങനെ വൈദിക ജ്ഞാനം ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നതാണ്. ഇപ്പൊ ഭഗവത്ഗീതയിൽ അത് ഉറപ്പിച്ച് പറയുന്നുണ്ട് അല്ലെ? വൈദിക ജ്ഞാനം ഈ രീതിയിൽ തന്നെ നമ്മൾ ആ പരമ്പരയിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അപ്പോഴാ നമുക്ക് ശരിയായിട്ട് ഗ്രഹിക്കാനും സാധിക്കുള്ളൂ. ഇപ്പോ പലതരം തെളിവുകളുണ്ട് ഒരു കാര്യം തർക്കമില്ലാണ്ട് സ്വീകരിക്കാനായിട്ട്. അപ്പൊ അതെങ്ങനെയാണ്? പ്രത്യക്ഷം, അനുമാനം, ശബ്ദം, അങ്ങനെയൊക്കെയുള്ള പ്രമാണങ്ങള് അതനുസരിച്ചാണ് നമ്മൾ ഓരോന്നും വിലയിരുത്തുന്നത്. ഇപ്പൊ പ്രത്യക്ഷ പ്രമാണം പറഞ്ഞ കണ്ടറിയാം. എന്നാലോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതികളുണ്ട് എന്ന് പറഞ്ഞു. അത് കാരണം ആ അറിവ് പൂർണ്ണമാവണമെന്നില്ല അല്ലെ? ഇപ്പൊ ധൃതരാഷ്ട്രര്, ദുര്യോധനൻ, ശകുനി, സാല്വൻ, ദന്തവക്ത്രൻ അങ്ങനെയുള്ളവരുടെ മുമ്പില് പ്രഭു ശ്രീകൃഷ്ണൻ പ്രത്യക്ഷ രൂപത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല അല്ലെ? പിന്നെ അനുമാന പ്രമാണം എന്ന് പറഞ്ഞാല് ഇപ്പോ ഉദാഹരണമായിട്ട് അകലേന്ന് പുക കാണുകയാണ് വിചാരിക്കുക. അപ്പൊ നമ്മൾ പറയും അവിടെ തീയുണ്ട് എന്ന് പറയും. അതൊരു അത് തോന്നലാണ് അല്ലെ? തീർത്തും ശരിയാവണം എന്നൊന്നും ഇല്ല. പിന്നെ ഉദാഹരണമായിട്ട്
അനുമാനത്തിനെ പറ്റിയിട്ട് ഒരു ചെറിയ ഒരു ഇൻസിഡന്റ് പറയാം. ഹൈലി ക്വാളിഫൈഡ് ഡോക്ടേഴ്സിന്റെ ഒരു കോൺഫറൻസ് നടക്കുകയാണ്. ലോകത്തിൽ പല സ്ഥലത്ത് നിന്ന് പ്രഗത്ഭരായ ഡോക്ടർമാരൊക്കെ വന്നേക്കാണ്. അങ്ങനെ അവരുടെ കോൺഫറൻസ് ഒക്കെ കഴിഞ്ഞു. പിന്നീട് 4 പേര് കൂടി ഇങ്ങനെ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക. അവരുടെ മുമ്പിൽ കൂടി ഒരാളിങ്ങനെ മുടന്തി നടക്കണു. അപ്പൊ ഉടനെ ന്യൂറോളജിസ്റ്റ് പറയാണ്, അയാൾക്ക് ബ്രെയിനിലേക്കുള്ള നെർവിന് എന്തോ പ്രയാസം വന്നിട്ടുണ്ട് എന്ന്. അപ്പോ കാർഡിയോളജിസ്റ്റ് പറഞ്ഞു, അല്ലല്ല, ആൾക്ക് ഹാർട്ടിന് ഒരു ഗുരുതര പ്രശ്നം വരാൻ പോണുണ്ട് എന്ന്. ഉടനെ ഓർത്തോ പറഞ്ഞു, അയാളുടെ കാലിന് ഒരു ഹെയർലൈൻ ഫ്രാക്ചർ പറ്റിയിട്ടുണ്ട് എന്ന്. അപ്പൊ 4-മത്തെ ആള് പറഞ്ഞു, ഞാൻ അയാളോട് ചോദിക്കാം എന്ന്. അങ്ങനെ ചോദിച്ചപ്പോ അയാൾ പറയാണ്, ഇല്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്റെ ചെരുപ്പിന്റെ ഒരു സ്ട്രാപ്പ് പൊട്ടിയിട്ടുണ്ട്, അതാണ്. അപ്പൊ പരമയോഗ്യരായിട്ടുള്ള ഡോക്ടർമാര് പോലും ഹൈപ്പോതെസിസിൽ പരാജയപ്പെടുകയാണ് അല്ലെ. അനുമാനം അത് എപ്പോഴും ശരിയാവണം എന്നില്ല. സ്വതവേ നമുക്ക് ടെൻഡൻസി ടു കമ്മിറ്റ് മിസ്റ്റേക്സ് ആണ് അല്ലെ മനുഷ്യന്. പിന്നെ ശബ്ദപ്രമാണം, അത് വൈദിക ശാസ്ത്രങ്ങളിൽ ഒക്കെ പറയുന്ന ആ ശബ്ദപ്രമാണത്തിൽ നിന്ന് ഭഗവാനെ നമുക്കറിയാം. വേദങ്ങള് ശ്രുതികള് അമ്മയുടെ തുല്യം എന്ന് പറഞ്ഞു. ഇപ്പോ ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞു തരുന്നു അല്ലേ, എല്ലാം ശബ്ദരൂപത്തില് ഭഗവാന്റെ വാണി ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത് അല്ലേ. മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ, ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ല അർജുന എന്നെല്ലാം ഭഗവാൻ പറയുമ്പോൾ വ്യാഖ്യാതാക്കളൊക്കെ പറയും, ഭഗവാൻ എന്താ കൃഷ്ണൻ സ്വന്തം മേനി നടിക്കാൻ വേണ്ടി പറയണ പോലെ അല്ലെ, പത്രാസ് കാണിക്കാൻ അല്ല. ഭഗവാനെ കുറിച്ച് പറയാൻ ഭഗവാൻ മാത്രാണ് യോഗ്യനായിട്ടുള്ളത്. ആദിമനായിട്ടുള്ളത് ഭഗവാൻ കൃഷ്ണനാണ്. അതുകൊണ്ട് അതിനേക്കാൾ മുമ്പ് ആരെങ്കിലും ജനിച്ചിട്ടുണ്ടെങ്കിലല്ലേ അവർക്ക് കൃഷ്ണനെ കുറിച്ച് പറഞ്ഞു തരാൻ സാധിക്കൂ. ഇത് ഭഗവാനാണ് ആദിമൻ, അജനായിട്ടുള്ളത്. അപ്പൊ ഭഗവാന് മാത്രാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ. അങ്ങനെ അറിഞ്ഞാലല്ലേ നമുക്ക് ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഈ മനുഷ്യജന്മം ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അപ്പോ അത് കാരണം ഭഗവാൻ പറയുന്നുണ്ട് അല്ലേ, ഭഗവത്ഗീതയില് തത് ശൃണു എന്ന് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ഒരു സംശയത്തിന് ഇട നൽകാതെ പറഞ്ഞു തരാം, കേൾക്കൂ എന്ന്. അപ്പൊ ശബ്ദ പ്രമാണം അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ആധികാരിക സോഴ്സിൽ നിന്ന് അത് കേൾക്കണം എന്ന് മാത്രം അല്ലെ. ഗുരു ശിഷ്യ പരമ്പരയിലൂടെ കിട്ടുന്ന അറിവാണ് നമ്മൾക്ക് ഉപയോഗപ്പെടുക, പൂർണ്ണജ്ഞാനം നമുക്ക് തരുന്നത്. ആധ്യാത്മികമായിട്ടുള്ള ആകാശം ഉണ്ടെന്നാ പറയണേ. ആവിഷ്കൃതവും അനാവിഷ്കൃതവുമായ ഭൗതിക ഈ പ്രകൃതിക്ക് അപ്പുറത്ത് മറ്റൊരു ആധ്യാത്മിക പ്രകൃതി ഉണ്ട്. നമ്മൾ ഗോലോക ചാർട്ടിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലെ. ഭൗതിക ലോകം ചെറുതാണ്, അതിനേക്കാൾ 3 മടങ്ങ് വലിപ്പം ഉണ്ട് അല്ലെ ആധ്യാത്മിക ലോകങ്ങൾക്ക്. അപ്പൊ അവിടെ ഗ്രഹങ്ങളും അവയിലെ നിവാസികളും അനശ്വരങ്ങളായി വർത്തിക്കുന്ന ഒരു ആത്മീയ ആകാശം ഉണ്ട് എന്നും പറയാണ്. അപ്പോ ഇത്തരം വിവരങ്ങളൊക്കെ നമുക്ക് എവിടുന്നാ? വേദങ്ങളിൽ നിന്നാ കിട്ടണത്. അപ്പൊ ഇതെങ്ങനെയാ പരീക്ഷിക്കാനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് വേദങ്ങളുടെ സഹായമാണ് നമുക്ക് ഈ വക വിഷയങ്ങള് മനസ്സിലാക്കാനുള്ള അനിവാര്യമായിട്ടുള്ള ഒരു ടൂള്. അപ്പൊ ഇതാണ് വൈദിക ജ്ഞാനവും. അപ്പൊ നമ്മുടെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിലെ പരമോന്നത അധികാരിയായ കൃഷ്ണനിൽ നിന്നാണ് നമ്മൾ ജ്ഞാനം വരിക്കണത്. ഭഗവത്ഗീതയാണ് നമ്മുടെ അല്ലേ, നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഭരണഘടന എന്ന് തന്നെ പറയാം. അപ്പോ അതനുസരിച്ചാണ് ഇസ്കോൺ തന്നെ പ്രവർത്തിക്കുന്നത്. വേദങ്ങളിലൊക്കെ പറയുന്നുണ്ട് ഭഗവാൻ രൂപമില്ലാത്ത ആളല്ല, ഭഗവാന് രൂപമുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഭഗവത്ഗീത പറയുന്നുണ്ട് ആ വ്യക്തി ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന് ഭഗവത്ഗീതയില് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ. അപ്പൊ ഭഗവാന് രൂപമുണ്ട് അല്ലേ, ശ്യാമഗോപ രൂപം അല്ലേ, ശ്യാമസുന്ദര രൂപമാണ് ഭഗവാൻ കൃഷ്ണന്റേത്. കൃഷ്ണനിൽ നിന്നാണ് നമ്മളൊക്കെ ജ്ഞാനം വരിക്കണത്. എല്ലാ ശ്രേണിയിലുള്ള ജനങ്ങളും കൃഷ്ണനെ യഥാർത്ഥ അധികാരിയായിട്ട് തന്നെ കരുതുന്നുണ്ട്.
കൃഷ്ണൻ അരുളി ചെയ്യുന്നത് എല്ലാം നമ്മൾ അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അംഗീകരിക്കണം. ഇതാണ് കൃഷ്ണാവബോധം എന്നുള്ളത്. അത് തന്നെയാണ് വൈദിക വിജ്ഞാനവും. അത് നമ്മൾ അനുസരിക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ ഈ ജീവിത ക്ലേശങ്ങളിലൊക്കെ പെട്ടിട്ട് വലയുന്നത്. ഭൗതിക ലോകത്തില് രണ്ട് വിഭാഗത്തിൽപ്പെട്ട അറിവുണ്ട്: അനുമാനം, നിഗമനം. അപ്പൊ അനുമാന രീതിയില് മനുഷ്യനെ നശ്വരനായിട്ട് അംഗീകരിക്കും. അപ്പൊ നിങ്ങളുടെ അച്ഛൻ പറയാണ് മനുഷ്യൻ നശ്വരനാണ്, അപ്പൊ നിങ്ങളും സഹോദരിയും പറയാണ് മനുഷ്യൻ നശ്വരനാണ്, നശിക്കുന്നതാണ്. അങ്ങനെ എല്ലാവരും പറയുന്നു മനുഷ്യൻ നശ്വരനാണ്. എന്നാലോ പരീക്ഷണത്തിന് ഉദ്യമിക്കാതെ തന്നെ മനുഷ്യൻ നശ്വരനെന്നത് നിങ്ങള് വസ്തുതയായിട്ട് അംഗീകരിക്കും അല്ലെ? നമുക്ക് വേണ്ടപ്പെട്ടവര് പറഞ്ഞാല് നമ്മൾ അത് അംഗീകരിക്കും എന്നുള്ളതാണ്. മനുഷ്യൻ നശ്വരനാണോ എന്ന് ഗവേഷണം നടത്തണം എന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തിയെ പറ്റിയും നമ്മൾ പഠിക്കേണ്ടി വരും. മരിക്കാത്ത ചിലരുണ്ടെന്ന് തോന്നിയേക്കാനും ഇടയുണ്ട്. എന്നാ അത്തരക്കാരെ നേരിട്ട് കണ്ടില്ലെന്നും ചിന്തിക്കും. അതിനാല് ഗവേഷണം ഒരിക്കലും പൂർത്തിയാവില്ല അങ്ങനെ വരുമ്പോ. അപ്പൊ ഇതിനെ ആരോഹണ പ്രക്രിയ എന്നാണ് സംസ്കൃതത്തിൽ പറയാ. അപ്പൊ സ്വന്തമായിട്ട് നമ്മൾ പ്രയത്നിച്ച് ജ്ഞാനം നേടണം എന്നുണ്ടെങ്കിൽ ഈ അപൂർണ ഇന്ദ്രിയങ്ങളിലൂടെ അനുമാനത്തില് ശരിയായ രീതിയിൽ എത്താൻ നമുക്ക് അസാധ്യമായിട്ട് വരും. ഇപ്പൊ ബ്രഹ്മസംഹിതയിൽ പറയണത് മനസ്സിന്റെ വേഗതയിലുള്ള ഒരു വിമാനത്തില് യാത്ര ചെയ്ത് നോക്കാൻ പറ്റുമോ? നമ്മുടെ ഭൗതിക വിമാനത്തിന് ആകെ 2000 km/h ആണ് അല്ലെ വേഗത. എന്നാലോ മനസ്സിന്റെ വേഗത എത്രയാണ് പറയാൻ സാധിക്കില്ല അല്ലെ? 10,000 മൈൽ അകലെയുള്ള ഈ രാജ്യങ്ങളെ ഒക്കെ നമ്മള് അല്ലെ മാനസികമായിട്ട് നമ്മൾ സെക്കൻഡ് കൊണ്ട് അവിടെ എത്തും അല്ലെ? ചിന്തിക്കും അതിനെ കുറിച്ചിട്ട്. അപ്പോ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മള് അവിടെ നമ്മുടെ മനസ്സ് അവിടെയൊക്കെ എത്തിക്കഴിഞ്ഞു. അപ്പൊ മനസ്സിന്റെ വേഗത അത്രയ്ക്കും അധികമാണ്. അതുകൊണ്ട് പറയാണ് ദശലക്ഷക്കണക്കിന് വർഷങ്ങള് ഈ വേഗതയിൽ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ആധ്യാത്മിക വിഹായസ് അത് അപരിമിതമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും എന്നാണ് അല്ലെ? ആധ്യാത്മിക ലോകം അല്ലെങ്കിൽ ഭഗവത് ധാമൊക്കെ ഒരുപാട് അകലെയാണ് എന്ന് നമ്മൾക്കറിയാം. ഇപ്പോ നമ്മൾ ഒരു വിശ്വാസ്യനായിട്ടുള്ള ആധ്യാത്മിക ഗുരുവിന്റെ കീഴില് നമ്മള് പരിശീലിക്കണം അല്ലെ? എല്ലാ നിബന്ധനകളും അനുസരിച്ച് ആ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചു വരണം. അപ്പൊ ആധ്യാത്മിക ഗുരുവിന്റെ ഗുണങ്ങള് യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാല് അദ്ദേഹം വൈദിക സന്ദേശങ്ങളൊക്കെ ശരിയായ സ്രോതസ്സിൽ നിന്ന് ശരിയായി കേട്ട് പഠിച്ച ആളായിരിക്കണം. അല്ലാത്ത പക്ഷം വിശ്വാസ്യനായിരിക്കില്ല. വേണ്ട വിധം ബ്രഹ്മത്തില് മനസ്സുറച്ച ആളുമായിരിക്കണം. ഇതാണ് 2 യോഗ്യതകള്. എന്തൊക്കെയാണ്? വൈദിക സന്ദേശം ശരിയായ സ്രോതസ്സിൽ നിന്ന് കേട്ട് ശരിയായി മനസ്സിലാക്കി പഠിച്ച ആളാവണം. പിന്നെ ബ്രഹ്മത്തില് മനസ്സുറച്ച ആളും ആയിരിക്കണം. വൈദിക അന്വേഷണത്തിന്റെ ഒക്കെ യഥാർത്ഥ ലക്ഷ്യം പ്രഭു ശ്രീകൃഷ്ണനെ കണ്ടെത്തുക അല്ലെങ്കിൽ പൂർണ്ണമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഭഗവാന് ഗോവിന്ദന് എണ്ണമറ്റ രൂപങ്ങളുണ്ട്, പക്ഷെ അവയൊക്കെ ഒന്ന് തന്നെയാണ് എന്നാണ്. നശ്വരാണ് നമ്മുടെ ശരീരം അല്ലെ? അതുപോലെയല്ല ഭഗവാന്റെ രൂപത്തിന് നാശമില്ല അല്ലെ? ഇപ്പോ ഭഗവാന്റെ ശരീരത്തിന് തുടക്കം ഒടുക്കം ഒന്നുമില്ല, അനന്തമാണ്. നമ്മളുടേന് തുടക്കവും ഒടുക്കവും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ ഗോലോക വൃന്ദാവനം എന്നുള്ള സ്വധാമത്തിലാണ് ഭഗവാൻ വസിക്കുന്നതെങ്കിലും സർവവ്യാപിയാണ് ഭഗവാൻ. ആദിപുരാതന പുരുഷനുമാണ്. ഓരോ നമ്മള് ഭഗവാനെ ഒരിക്കലും നമ്മള് പ്രായം കൂടിയിട്ടുള്ള വേഷത്തിൽ കണ്ടിട്ടില്ല അല്ലെ? എപ്പോഴും യൗവന യുക്തനായിട്ട് ഒരു 15ഓ 20ഓ ഒക്കെ വയസ്സുള്ള നവ യൗവന യുക്തനായിട്ടാ നമ്മളെപ്പോഴും അല്ലെ കാണുന്നത്. അപ്പോ ഒരു വൃദ്ധനായിട്ട് കാണുന്നില്ല. ഭഗവത്ഗീതയിലെ സാരഥിയായിട്ട് കൃഷ്ണന്റെ ചിത്രം കണ്ടിട്ടുണ്ട്. അക്കാലത്തൊക്കെ 100-ലധികം വയസ്സുണ്ട് കൃഷ്ണന്. പ്രപൗത്രന്മാര് പോലും ഉണ്ടായിരുന്നു അന്ന്. എന്നാലോ ഒരു ബാലനെ പോലെയാണ് കാണപ്പെടുന്നത് അല്ലെ?
ഇപ്പോ കൃഷ്ണന് അല്ലെങ്കിൽ ഈശ്വരന് ഒരിക്കലും വാർദ്ധക്യം പ്രാപിക്കുന്നില്ല എന്നാണ്. അപാരമായിട്ടുള്ള കഴിവാണ് അല്ലെ ഭഗവാന്. നമ്മളും ഭഗവാനും തമ്മിൽ അതാ വ്യത്യാസം. വൈദിക സാഹിത്യം പഠിക്കുക, അങ്ങനെ നമ്മള് അതിലൂടെ കൃഷ്ണനെ അന്വേഷിച്ചാല് നമുക്ക് പല വിസ്മയങ്ങളാണ് ഉണ്ടാവുക. അപ്പോ വളരെ പ്രയാസാണ് പരിപൂർണമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത്. ശ്രീകൃഷ്ണനെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ എന്താ ചെയ്യേണ്ടത്? ശുദ്ധ ഭക്തന്മാരെ സമീപിക്കാം. അവർക്ക് ഭഗവാനെ, ശ്രീകൃഷ്ണനെ നമുക്ക് തരാൻ സാധിക്കും. കൃത്യമായിട്ട് പറഞ്ഞു തരാൻ, പരിപൂർണ ജ്ഞാനം തരാൻ സാധിക്കും. അതാണ് കൃഷ്ണഭക്തന്റെ കഴിവ് എന്ന് പറഞ്ഞ. അപ്പോ തുടക്കത്തില് ആദ്യത്തില് ഒരേ ഒരു വേദം മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് വായിക്കേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. ആധ്യാത്മിക ഗുരു പറയുമ്പോ അത് ശ്രവിക്കുന്ന മാത്രയിൽ തന്നെ കാര്യം ഗ്രഹിക്കാൻ കഴിയുന്ന അത്രയ്ക്ക് ബുദ്ധിയും ഓർമ്മശക്തിയും ഒക്കെ ഉള്ളവരായിരുന്നു അന്നുള്ളവര്. ഭാവാർത്ഥമൊക്കെ ഒരു ഇത് വേദം മന്ത്രം കേട്ടാൽ തന്നെ അതിന്റെ ഭാവാർത്ഥം മുഴുവൻ അപ്പോൾ തന്നെ അവര് ഗ്രഹിച്ചിട്ടുണ്ടാവും ചെയ്യും. എന്നാൽ 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് വ്യാസദേവൻ കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വേദം ഗ്രന്ഥരൂപത്തിലാക്കി. എന്താ കാരണം? പ്രായേണ അല്പായുഷ സഭ്യ കലോ അസ്മിൻ യുഗേ ജന മന്ദാസു മന്ദമതയോ മന്ദഭാഗ്യോ ഹ്യുപദ്രുത എന്ന് ഭാഗവതം പറയും. എന്താണ്? കലിയുഗത്തിലെ ജനങ്ങള് പ്രായേണ അല്പായുസ്സുകളാണ്, മന്ദഭാഗ്യരാണ്, മന്ദബുദ്ധികളാണ് അല്ലേ? ഷാർപ്പ് അല്ല അവരുടെ ബുദ്ധിയൊക്കെ. പിന്നെ അനേകം പീഡകളാല് അവര് വിഷമിക്കുന്നവരാണ്. അതുകൊണ്ട് മന്ദഭാഗ്യരാണ്, മന്ദബുദ്ധികളാണ് എന്നൊക്കെ ഉള്ളത് കൊണ്ട് അല്പായുസ്സുകള്, ഓർമ്മശക്തി കുറഞ്ഞവര്, ബുദ്ധി കൂർമ്മത ഇല്ലാത്തവര്, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഗ്രന്ഥരൂപത്തിലാക്കി വെച്ചു. അതുവരെ ഗ്രന്ഥം രൂപത്തിൽ ഉണ്ടായിരുന്നില്ല. ആചാര്യന്റെ മുഖത്ത് നിന്ന് കേട്ടിട്ട് പ്രശിഷ്യ എല്ലാവരും ഗ്രഹിച്ചു വന്നു. അങ്ങനെയായിരുന്നു. പിന്നെ കലിയുഗാരംഭത്തിലാണ് ഗ്രന്ഥരൂപത്തിലാക്കിയത്. അങ്ങനെ ഋക്ക്, സാമം, അഥർവം, യജുർ എന്ന് 4ആയിട്ട് വിഭജിച്ചു. വിഭിന്ന ശിഷ്യന്മാരെ അതിന്റെ ചുമതലകൾ ഏൽപ്പിച്ചു. അങ്ങനെ പിന്നീട് ബുദ്ധി കുറഞ്ഞ ജനവിഭാഗങ്ങൾക്ക് ഒക്കെ വേണ്ടിയിട്ട് ദ്വിജബന്ധുവർഗത്തെ പരിഗണിച്ചു. ദ്വിജബന്ധു പറഞ്ഞാല് ഉന്നത കുടുംബങ്ങളിലൊക്കെ ജനിച്ചിട്ടുണ്ടാവും, പക്ഷേ ഉചിതമായിട്ടുള്ള യോഗ്യതകൾ നേടിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവരെയാണ്. ഇപ്പൊ ബ്രാഹ്മണ കുലത്തിലൊക്കെ ജനിച്ചു, എന്നാൽ ബ്രാഹ്മണന്റെ ധാർമ്മിക ഗുണങ്ങളൊന്നും നേടിയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ ദ്വിജബന്ധു എന്നാ പറയാം. ഇത്തരം ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഭാരതത്തിന്റെ ചരിത്രം എന്ന് പറയുന്ന മഹാഭാരതം രചിച്ചു എന്നാണ്. പിന്നീട് 18 പുരാണങ്ങളും രചിച്ചു. പുരാണങ്ങള്, 4 വേദങ്ങള്, ഉപനിഷത്തുക്കള് ഒക്കെ വൈദിക സാഹിത്യം തന്നെയാണ്. അതിനു ശേഷം വ്യാസദേവൻ വേദാന്ത സൂത്രം എന്നറിയപ്പെടുന്ന കൃതി, അത് ജ്ഞാനികൾക്ക്, ചിന്തകന്മാർക്കൊക്കെ വേണ്ടിയിട്ടാ അങ്ങനെ വൈദിക വിജ്ഞാനത്തിനെ സംഗ്രഹിച്ചെഴുതി. അപ്പൊ അദ്ദേഹത്തിന്റെ വ്യാസദേവരുടെ ആധ്യാത്മിക ഗുരു ആരാ? നാരദര അല്ലെ? നാരദമുനി. ശ്രീനാരദമുനിയുടെ നിർദ്ദേശാനുസരണം വ്യാസദേവൻ സ്വയമേവ വേദാന്ത സൂത്രം രചിച്ചതാണ്. അപ്പൊ അതുകൊണ്ടും അത് രചിച്ചിട്ടും വ്യാസദേവന് തൃപ്തി വന്നില്ല. നമുക്കറിയാം, ശ്രീമദ് ഭാഗവതത്തിൽ ഒരു കഥ അറിയാം നമുക്ക് അല്ലെ? ബൃഹത്തായ ഒരു കഥയുണ്ട്. നിരവധി പുരാണങ്ങളും ഉപനിഷത്തുക്കളും രചിച്ചു കഴിഞ്ഞിട്ടും, വേദാന്ത സൂത്രം തന്നെ രചിച്ചിട്ടും വേദവ്യാസന് വേണ്ടത്ര സംതൃപ്തി ഉണ്ടായില്ല. അങ്ങനെയുള്ള അവസ്ഥയില് നാരദ മഹർഷി നിർദ്ദേശിച്ചതാണ്, അങ്ങ് വേദാന്തം എഴുതി അതിനെ വിപുലീകരിക്കൂ. വേദാന്തം എന്ന് പറഞ്ഞാൽ പരമമായിട്ടുള്ള ജ്ഞാനാണ്. പരമമായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ തന്നെയാണ്. എല്ലാ വേദങ്ങളിലൂടെയും ഒരാൾ അറിയേണ്ടത് കൃഷ്ണനെയാണ് എന്ന് അവിടുന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമബോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദവിദേവ ചാഹം. ഭഗവത്ഗീത 15:15 നമ്മൾ പഠിച്ചു. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും എല്ലാം ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അതുകൊണ്ട്
പരമലക്ഷ്യം എന്താണ്? നമ്മുടെ കൃഷ്ണൻ തന്നെയാണ്. വേദാന്ത തത്വചിന്തയുടെ എല്ലാ വൈഷ്ണവ വ്യാഖ്യാനങ്ങളിലും ഈ വസ്തുത പറഞ്ഞിട്ടുണ്ട്. ഗൗഡീയ വൈഷ്ണവരായിട്ടുള്ള നമ്മള് ബലദേവ വിദ്യാഭൂഷന്റെ ഗോവിന്ദ ഭാഷ്യം എന്ന് പറയുന്ന വേദാന്ത ശാസ്ത്രത്തിന്റെ ആ തനതായിട്ടുള്ള വ്യാഖ്യാനം അത് നമ്മൾ പഠിക്കണം എന്നാണ്. രാമാനുജാചാര്യര്, മധ്വാചാര്യര് അവരൊക്കെയും വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്നാ വേദാന്തത്തിന്റെ ആദ്യ വ്യാഖ്യാനം എന്ന് പറയുന്നത് അത് ശങ്കരാചാര്യരുടെ. ശങ്കരാചാര്യരും ഈ നിരപേക്ഷ സത്യം എന്നുള്ള വേദാന്ത സൂത്രത്തിലൊക്കെയാണ് വിശ്വസിക്കണേ. എന്നിരുന്നാലും ഈ സകല വസ്തുക്കളും നിരപേക്ഷ സത്യത്തിൽ നിന്ന് തന്നെയാണ് ആവിർഭൂതമാകുന്നത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞ സ്വരാട്ടാണ് അല്ലെ, സ്വയം പ്രകാശമാനമായതാണ് ഭഗവാൻ. അപ്പോ നമ്മളൊക്കെയോ വിജ്ഞാനം നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കണം അല്ലെ, അങ്ങനെയാണ് നമ്മള് ബോധവും ജ്ഞാനവും ഒക്കെ ആർജിക്കണത്. എന്നാ ഭഗവാനെ പറ്റി പറഞ്ഞാലോ, ഭഗവാൻ സ്വയം ഭാസുര തേജസ്വിയാണ് അല്ലേ. സകല അറിവിന്റെയും ഉറവിടം അത് ഭഗവാനാണ്. സകല വൈദിക വിജ്ഞാനത്തിന്റെയും സംഗ്രഹം വേദാന്ത സൂത്രം. വൈദിക ജ്ഞാനം നേടാൻ ആഗ്രഹിക്കുന്നത് അവര് ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് തന്നെ വൈദിക ജ്ഞാനത്തിന്റെ വിശദീകരണം മനസ്സിലാക്കണം. അപ്പോ ശ്രീമദ് ഭാഗവതം സാക്ഷാൽ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് അല്ലെ, പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്നാണ്. അപ്പോ അവിടെ ഭാഗവതത്തിൽ എന്താ പറഞ്ഞേക്കണേ? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തരെ കുറിച്ചും മാത്രാണ് അല്ലെ ഭാഗവതത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഈശോപനിഷത്ത് എന്നുള്ള ആ വിഷയം നമുക്ക് പഠിക്കാനുണ്ട്. അതില് ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ ക്ലാസ് ആമുഖമാണ് പറയേണ്ടത്. പിന്നെ രണ്ടാമത്തെ ദിവസം പ്രാർത്ഥന എന്ന് വെച്ചാൽ ധ്യാന മന്ത്രമുണ്ട്, ഓം പൂർണ്ണമദ പൂർണ്ണമിതം എന്നുള്ള. ആ രണ്ടാമത്തെ സെഷനില് ആ ധ്യാന മന്ത്രാണ് പഠിക്കുക. മൂന്നാമത്തെ ക്ലാസ്സിൽ 1 മുതൽ 3 വരെയുള്ള മന്ത്രങ്ങളാണ് പഠിക്കേണ്ടത്. നാലാമത്തേല് 4 മുതൽ 8 വരെയുള്ള മന്ത്രങ്ങൾ പഠിക്കും. 5-ാമത്തെ ക്ലാസ്സില് 9 മുതൽ 14 വരെയുള്ള മന്ത്രങ്ങൾ പഠിക്കും. 6-ാമത്തെ ക്ലാസ്സില് 15 മുതൽ 18 വരെയുള്ള മന്ത്രങ്ങൾ പഠിക്കണം. അങ്ങനെ 6 സെഷനായിട്ടാണ് ഈ ഈശാവാസ്യ ഉപനിഷത്ത് പഠിക്കേണ്ടത്. പാഠം ആമുഖാണ്. പ്രമാണം, പ്രത്യക്ഷം, അനുമാനം, ശബ്ദം, അങ്ങനെ 3 പ്രമാണാണ്. പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ള ഇന്ദ്രിയ ധാരണ, കണ്ട് മനസ്സിലാക്കുക, അതാണ് പ്രത്യക്ഷ പ്രമാണം എന്നുള്ളത്. അനുമാനം എന്ന് പറഞ്ഞാല് ഹൈപ്പോത്തസിസ് ആണ് അല്ലെ, അങ്ങനെ ആയിരിക്കാം എന്ന് നമ്മൾ കരുതാം, അതാണ് അനുമാനം. പിന്നെ ശബ്ദം, ആധികാരികതയിൽ നിന്ന് കേൾക്കുക, അതാണ് ശബ്ദപ്രമാണം എന്ന് പറഞ്ഞ. അതാണ് ഏറ്റവും പ്രമുഖമായിട്ടുള്ളത് അല്ലെ, വിശ്വസനീയവുമായിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ ഒരു പിക്ചർ കൊടുത്തേക്കുന്നത് നോക്കൂ. അന്ധന്മാര് ആനയെ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക അവര് അല്ലെ? ആനയുടെ പല പല ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവര് പറയും അല്ലെ, ചിലവർക്ക് സർപ്പാണോ എന്ന് തോന്നും, ചിലവർക്ക് കൊമ്പ് കണ്ടു കഴിഞ്ഞാൽ അമ്പാണോ എന്ന് തോന്നും, ചിലവർക്ക് ഈ ചെവിയൊക്കെ തൊട്ട് നോക്കി കഴിഞ്ഞാല് അത് മഴുവാണോ എന്ന് തോന്നും. പിന്നെ എന്താണ് ഈ ശരീരം തൊട്ട് നോക്കുമ്പോൾ അതൊരു ചുമരാണോ എന്ന്, പിന്നെ കാലുകളൊക്കെ തൊട്ട് നോക്കുമ്പോൾ മരമാണോ എന്ന് തോന്നും. വാല് തൊട്ട് നോക്കുമ്പോൾ പറയും ഇതൊരു സ്ത്രീയുടെ തലമുടി മെടഞ്ഞിട്ടിരിക്കുകയാണോ എന്ന് തോന്നും. അങ്ങനെ പലതുമാണ് തോന്നുക അല്ലെ. കാണാത്തിടത്തോളം കാലം അതിനെ വിവരിക്കാൻ അവർക്ക് ശരിയായിട്ട് അറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ പ്രത്യക്ഷ പ്രമാണം, പ്രത്യക്ഷം എന്നാല് നേരിട്ടുള്ള തെളിവുകളാണ്. നേരിട്ടുള്ള തെളിവുകള് ശരിയായിരിക്കണമെന്നില്ല, കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങള് പൂർണ്ണങ്ങളല്ലാത്തത് കൊണ്ട്. ദിവസവും സൂര്യനെ കാണുന്നുണ്ട്, അതൊരു ചെറിയ ബിംബമായിട്ടാണ് നമുക്ക് തോന്നുക അല്ലെ, ചെറിയൊരു ഗോളം.
പക്ഷേ ഇത് യഥാർത്ഥത്തിലോ വളരെ ദൂരെയാണ്, പല ഗ്രഹങ്ങളെക്കാളും വളരെ വളരെ വലുതുമാണ്. ഇപ്പൊ നമ്മുടെ കാഴ്ചക്ക് എന്ത് വിലയാ ഉള്ളത് അല്ലെ? കൃത്യമായിട്ട് അതിന്റെ വലിപ്പം അതിന്റെ അകലും ഒന്നും നമുക്ക് അറിയാൻ സാധിക്കില്ല. എന്തോ ഒന്ന് അകലെ വെച്ചിട്ട് നമുക്ക് ചെറിയൊരു ഗോളം ആയിട്ട് അതിന്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല അല്ലെ? സൂര്യന്റെ ആ പ്രകാശവും ചൂടും വലിപ്പവും ഒക്കെ എത്രയാണെന്ന് അചിന്ത്യമാണ്. അപ്പൊ അതിനാൽ നമ്മൾ പുസ്തകങ്ങൾ വായിക്കണം. അപ്പോഴാണ് നമുക്ക് സൂര്യനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക. അതിനാൽ നേരിട്ടുള്ള അനുഭവങ്ങളൊന്നും പൂർണ്ണമല്ല എന്ന് ഈശോപനിഷത്തിന്റെ ആമുഖത്തില് പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ട്. ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല. അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതാ. നമ്മുടെ പല ആചാര്യന്മാരും ചൈതന്യ മഹാപ്രഭു അടക്കം അമാനുഷിക നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാത്തതിന്റെ കാരണം ഇതാണ്. സ്വയം ഭഗവാനായിരുന്നു അല്ലേ ചൈതന്യ മഹാപ്രഭു. അമാനുഷികമായ പലതും കാണിക്കാമായിരുന്നു, പക്ഷെ അതൊന്നും പ്രദർശിപ്പിച്ചില്ല അദ്ദേഹം. ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദു. അല്ലേ, നമ്മള് പരമ്പരയിലൂടെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു എന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടു. അന്നത്തെ രാജാക്കന്മാരൊക്കെ വെറും രാജാക്കന്മാരല്ല, രാജഋഷികളായിരുന്നു അല്ലെ? രാജർഷികളായിരുന്നു. അവര് ഋഷി തുല്യരായിരുന്നു. അവര് ഒരു സ്വാർത്ഥ താല്പര്യത്തിനും വേണ്ടിയല്ല അവര് രാജ്യം ഭരിക്കണത് അല്ലെ? അവര് സ്വന്തം മക്കളെ പോലെയാണ് പ്രജാ പരിപാലനമൊക്കെ ചെയ്യുക. അവര് അവരുടെ എല്ലാ പ്രജകൾക്കും ശാസ്ത്രജ്ഞാനമൊക്കെ പകർന്നു നൽകാൻ ബദ്ധശ്രദ്ധരായിരുന്നു. അവരെ രാജർഷികൾ എന്നാ വിളിക്കുക. ശ്രീല പ്രഭുപാദർക്കും നമ്മുടെ ഗുരു പരമ്പരയ്ക്കും വേണ്ടി ശിക്ഷാഗുരു ആത്മീയ ഉപദേശവും പ്രചോദനവും നൽകുന്നു. നമ്മള് ഇപ്പൊ പ്രഭുപാദിന്റെ ഉപദേശം നിർദ്ദേശമാണ് നമ്മള് സ്വീകരിക്കുന്നത്. ദീക്ഷാഗുരു ആത്മീയ ഉപദേശം, പ്രചോദനം, ഔപചാരിക ദീക്ഷ, ഒരു ആത്മീയ നാമം എന്നിവ നൽകുന്നു. പിന്നീട് അദ്ദേഹം യോഗ്യനായ ഒരു ശിഷ്യന് പവിത്രമായ ഗായത്രി മന്ത്രങ്ങൾ ശ്രീലപ്രഭുപാദർക്കും നമ്മുടെ ഗുരു പരമ്പരയ്ക്കും ഒരു സേവനമായി നൽകുന്നു. അത് നമുക്കിപ്പോ ഹരിനാമ ദീക്ഷയാണ് കിട്ടിയിട്ടുള്ളത് അല്ലെ? അത് കഴിഞ്ഞ് സെക്കൻഡ് ഇനീഷ്യേഷനിലാണ് ഇങ്ങനെ ഗായത്രിയൊക്കെ ഉപദേശിച്ച് നൽകുന്നത്. ആത്മാർത്ഥതയുള്ള ഒരു ഗുരുവിന്റെ യോഗ്യതകള്. അതുകൊണ്ട് ഒരാള് ഗുരുവിനെ സമീപിക്കുമ്പോ പ്രാമാണികനായിട്ടുള്ള ഗുരുവാണോ എന്നൊക്കെ ഗവേഷണം നമ്മളൊന്ന് നോക്കിയിട്ട് ചെയ്യണം അല്ലേ? വേദകൽപ്പനകളിൽ ഇത് അത്യാവശ്യം എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കണം എന്നുള്ളത് എല്ലാ ശാസ്ത്രങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ ഗുരുവാണ് നമ്മളെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ആത്മീയ ഗുരുവിന്റെ യോഗ്യതകൾ എന്താണ്? ശരിയായ ഉറവിടത്തിൽ നിന്ന് വേദ സന്ദേശം ശ്രവിച്ചയാളും ബ്രഹ്മനിഷ്ഠനും ആയിരിക്കണം. ഈ രണ്ട് യോഗ്യതകളും തികഞ്ഞ ആളായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഗുരു. ആത്മാർത്ഥതയുള്ള ഒരു ഗുരുവിന്റെ യോഗ്യതകള്: തദ്വിജ്ഞാനാർത്ഥം സഗുരും ഏവാഭിഗച്ഛേത് സമിത് പാണി ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം എന്നാണ്. എന്ന് വെച്ചാൽ എന്താണ്? ബ്രഹ്മത്തില് മനസ്സൂന്നിയ ആളായിരിക്കണം അല്ലെ ഗുരു. അതുപോലെ ഈ മുമ്പ് പറഞ്ഞ ശരിയായ ഉറവിടത്തിൽ നിന്ന് വേണ്ടത്ര ശാസ്ത്രജ്ഞാനം സമ്പാദിച്ച ഒരാളും ആയിരിക്കണം ഗുരു. ഇസ്കോൺ ഗുരുക്കന്മാര് അല്ലെങ്കിൽ ഇസ്കോൺ അധികൃതര് എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രീല പ്രഭുപാദിനെ തൊട്ട് ഇങ്ങനെ പറയാം. ശ്രീല പ്രഭുപാദ്, പിന്നെ ഗവേണിംഗ് ബോഡി കമ്മിറ്റി, പിന്നെ ഗുരു സമിതി ഉണ്ട്, സന്യാസ മന്ത്രാലയം ഉണ്ട്, പിന്നെ പ്രാദേശികമായ സംഘടന അതിന്റെ കീഴില്. അവിടെയും ഒരു ഗുരു ഉണ്ടാവും, സന്യാസി ഉണ്ടാവും. പിന്നെ ക്ഷേത്ര അധ്യക്ഷൻ അല്ലെ, ടെമ്പിൾ പ്രസിഡന്റ്, നാമഹട്ട ഏകോപകൻ, പിന്നെയോ ക്ഷേത്ര സ്ഥിര നിവാസി, ഗുരുകുല നിവാസി അല്ലെ. ടെമ്പിളിൽ തന്നെ 24 hour സർവീസിന് താമസിച്ച് ചെയ്യുന്നവരുണ്ടാവും അല്ലെ. അതുപോലെ സഭ, ശിഷ്യന്മാര് എല്ലാം അടങ്ങുന്നതാണ് നമ്മുടെ ഇസ്കോൺ സംഘടന. അതില് അധികൃതരെയും ഗുരുക്കും, പിന്നെ നമ്മളെ പോലുള്ള മെമ്പേഴ്സ് ധാരാളം പേര്, ശിഷ്യര്.
ചൈതന്യ മഹാപ്രഭു തന്നെ ഞങ്ങളുടെ സഹകരണം ആഗ്രഹിച്ചു. കൃഷ്ണനാണ് ദൈവം, അതിനാൽ സഹകരണം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് വലിയ കഴിവുണ്ട് എന്ന് ആരും കരുതരുത്. ഞാൻ ചെയ്യാം, അല്ല, സഹകരണത്തിലൂടെ നമുക്ക് വളരെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. വിഭജിക്കപ്പെട്ടാൽ നാം വീണുപോയേക്കാം. അതുകൊണ്ട് കൃഷ്ണാവബോധത്തെ മുറുകെ പിടിക്കുന്നതിൽ ശക്തരായിരിക്കുക. കൃഷ്ണൻ സഹായിക്കും, അവിടുന്നാണ് ഏറ്റവും ശക്തൻ. എന്നിരുന്നാലും നാം ഒരുമിച്ച് നിൽക്കണം. സഹയജ്ഞ പ്രജാ സൃഷ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സഹയജ്ഞ പ്രജാ സൃഷ്ട എന്ന് പറഞ്ഞാല് ഈ ഇവിടെ ഈ ഭൗതിക ലോകത്ത് നമ്മൾ വന്നു, അല്ലെ? നമ്മള് ഈ സഹകരണത്തോടെ ജീവിക്കണം എന്നാണ്. യജ്ഞം ചെയ്ത് ജീവിക്കുക എന്നാണ്. യജ്ഞം ചെയ്ത് ജീവിക്കുക പറഞ്ഞാല് ഈ തീയില് നെയ്യ് കോരി ഒഴിച്ച് ചെയ്താൽ മാത്രം മതിയോ? അതല്ല ഭഗവാൻ ഉദ്ദേശിച്ചത്. നെയ്യ് അഗ്നിയിൽ ഹോമിക്കല് മാത്രമല്ല. ഈ യജ്ഞം എന്നതിന് ഈശ്വര പൂജ, ദാനം, സൽസമാഗമം എന്നൊക്കെ അർത്ഥമുണ്ട്. മാത്രല്ല ഇവിടെ നമ്മൾ സഹകരിച്ച് ജീവിക്കണം. എന്തിനോടൊക്കെ? പ്രകൃതിയോട്, കുടുംബാംഗങ്ങളോട്, സമൂഹത്തോട് എല്ലാം വേണ്ട പോലെ നമ്മൾ സഹകരിക്കണം എന്നാണ്. ഇത് സാധിക്കോ എന്നാണ്. ഈശ്വരൻ പ്രകൃതിയെ സൃഷ്ടിച്ചത് തന്നെ സഹകരണത്താലാണ്. ഇപ്പോ സൂര്യൻ ഉദിക്കുന്നുണ്ട്, അല്ലെ? സൂര്യന്റെ ചൂടുകൊണ്ട് ഈ വെള്ളം ചൂടായിട്ട് മുകളിലേക്ക് നീരാവിയായിട്ട് ഉയരുന്നു. സമയമാവുമ്പോൾ അത് മഴയായിട്ട് താഴോട്ട് പതിക്കുന്നു. ഇപ്പൊ ഭൂമിയില് മഴ ലഭിച്ചാല് സസ്യങ്ങളൊക്കെ വളരണു, അല്ലെ? സസ്യം പിന്നീട് മനുഷ്യരും ജീവജാലങ്ങളും ഒക്കെ ആഹാരാക്കണു, അല്ലെ? അവർക്ക് സന്തതി പരമ്പരകൾ ഉണ്ടാവണു. ഇതെല്ലാം കൂടെ എത്ര സുഘടിതമായിട്ടാണ്, അല്ലെ, വർത്തിക്കണത്? ഇപ്പൊ നമ്മൾ ചിന്തിക്കുക, ഒരു ദിവസം സൂര്യൻ സമരം ചെയ്താലോ? അങ്ങനെ ഒന്നില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല, അല്ലെ? ഏതെങ്കിലും ഒരു നാള് അങ്ങനെ സൂര്യനോ വായുവോ ഒക്കെ സമരം ചെയ്താലോ നമ്മുടെ കാര്യം എന്താവും, അല്ലെ? കഷ്ടാണ്. വായു ഒന്നും ഇല്ലെങ്കില്. എല്ലാം പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് ഈ ലോകം തന്നെ നിലനിൽക്കുന്നത്. അപ്പൊ എപ്പോഴും സഹകരണം വേണം നിലനിൽപ്പിന്. നമ്മുടെ ശാരീരികമായിട്ടുള്ള എല്ലാം, ശരീരത്തിലെ ഓരോ അവയവങ്ങളും സഹകരിച്ചാലേ നമുക്ക് എന്തെങ്കിലും പ്രവർത്തിക്കാനോ നടക്കാനോ ഒക്കെ സാധിക്കുള്ളൂ. ഇപ്പൊ കണ്ടറിയണം എന്നുണ്ടെങ്കില് കണ്ണും ബുദ്ധിയും സഹകരിക്കണം. എന്തെങ്കിലും കേട്ടറിയണമെങ്കിലും കാതും ബുദ്ധിയും സഹകരിക്കണം, വേണ്ടേ? ആഹാരം കഴിച്ചാല് അത് ദഹിക്കണമെങ്കില് അതിലെ ഘടകങ്ങള് ഓരോ തലത്തില് പ്രവേശിക്കാനും ഒക്കെ ഡൈജസ്റ്റീവ് സിസ്റ്റം സഹകരിച്ചാലേ പറ്റുള്ളൂ. രോഗാണുക്കള് ശരീരത്തിലെത്തിയാല് പ്രതിരോധം നടക്കണം, അല്ലെ? ഉള്ളിൽ ചെന്ന ആഹാരം പുറത്തു പോകണമെങ്കിൽ അതിന് സംവിധാനമുണ്ട്. രക്തത്തിൽ ചേരേണ്ടത് അവിടെ, മാംസത്തിൽ ചേരേണ്ടത് അവിടെ, മനസ്സിൽ ചേരേണ്ടത്, അല്ലെ, ബുദ്ധിയിലേക്ക് എത്തേണ്ടത് അവിടേക്ക്. ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടല്ല നടക്കുന്നത്, അല്ലെ? നമ്മൾ അറിയാതെ എന്തൊക്കെ മാറ്റങ്ങളാ നമ്മുടെ ഉള്ളിൽ നടക്കുന്നത്. ഇതെല്ലാം പരസ്പര സഹകരണത്തിലാണ് നടക്കുന്നത്. നമ്മൾ ഒരു ദിവസം കഴിച്ച ആഹാരം ദഹിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമായി, അല്ലെ? ഇപ്പോ കണ്ണ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പോ കയ്യോ കാലോ ഒക്കെ നിശ്ചലായ പ്രശ്നമായി. ഭദ്രമായിട്ട് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ എല്ലാം സഹകരിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു. നീ യജ്ഞം ചെയ്ത് ജീവിക്കൂ എന്നാണ്, സഹകരിച്ച് ജീവിക്കൂ, സഹയജ്ഞ എന്ന്. ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാര് കലഹിച്ചാല് ഭദ്രത ഉണ്ടാവില്ല, അല്ലേ? അതുപോലെ എല്ലായിടവും നടക്കേണ്ട ഒന്ന് തന്നെയാണ് ഈ യജ്ഞം, പരസ്പര സഹകരണം. ഒരിടത്ത് പോരായ്മ ഉണ്ടെങ്കില് മറ്റൊരിടത്ത് അത് നികത്തി കൊടുക്കണം. ഇപ്പൊ അന്ധപങ്കുന്യായം എന്ന് പറയും. അന്ധനും മൊടന്തനും പരസ്പരം സഹകരിച്ചാല് രണ്ടുപേർക്കും യാത്ര ചെയ്യാൻ പറ്റും, അല്ലേ? ഇപ്പൊ അന്ധന്റെ കഴുത്തിൽ മൊടന്തൻ കയറിയിരിക്കാം, അല്ലെ? എന്നിട്ട് ഡയറക്ഷൻ കൊടുക്കാം, അങ്ങോട്ട് നടക്കൂ ഇങ്ങോട്ട് നടക്കൂ. അങ്ങനെ അവർക്ക് യാത്ര ചെയ്ത് എത്തേണ്ടടുത്ത് എത്താൻ പറ്റും. ഇപ്പൊ ഭഗവാൻ നേരിട്ട് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. സൂര്യനെയും വായുവിനെയും അഗ്നിയെയും ഒക്കെ ഉദാഹരണമാക്കിയിട്ട്, അല്ലെ, പ്രദർശിപ്പിച്ചു തരികയാണ്. പ്രകൃതി തന്നെ നിലനിൽക്കുന്നത് യജ്ഞത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ എന്താ, അല്ലെ? ഇപ്പൊ ഭാരതത്തിലെ
ഋഷിമാര് ഈ മുഴക്കിയ തത്വമാണ്. ഈ യജുർവേദത്തിൽ പറയാണ് എത്ര വിശ്വം ഭവതി ഏകനീടം എന്നാണ്. ഈ പ്രപഞ്ചം ഉണ്ടല്ലോ, ഈ പ്രപഞ്ചം ഒരു പക്ഷിക്കൂട് പോലെയാണെന്നാണ്. ഈ കൂട്ടില് താമസിക്കുന്ന പക്ഷികളെല്ലാം പരസ്പരം സഹകരിച്ച് യോജിച്ച് ജീവിക്കണം എന്നാണ്. യജ്ഞമാണ് നമ്മുടെ ജീവിതം എന്നാണ്. അപ്പോ നമ്മളൊക്കെ അല്ലേ സഹകരിച്ച് ജീവിക്കാൻ തയ്യാറാവണം. ഇവിടെ ഗുരു ശിഷ്യർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കാണ്. ഇപ്പൊ മനുഷ്യന് അല്ലെ ബദ്ധാത്മാക്കൾക്ക് 4 പോരായ്മകളുണ്ട് നമുക്കറിയാം. തെറ്റുകൾ ചെയ്യുക, ഭ്രമം, വ്യാമോഹിതരാവുക, പ്രമാദം, വഞ്ചിക്കാനുള്ള പ്രവണത, വിപ്രലിപ്സ എന്നാ പറയാ, അപൂർണമായ ഇന്ദ്രിയങ്ങളാ, കർണപാടവ ചൈതന്യ ചരിതാമൃതത്തില് പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ ഒരു പിക്ചറാണ്. ഈ പിക്ചറൊക്കെ നോക്കുമ്പോ നമുക്ക് ശരിയായ അനുമാനത്തിൽ എത്താൻ പറ്റണില്ല അല്ലെ. പിക്ചറൊക്കെ അനങ്ങുന്നതായിട്ടും ഒക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പരിമിതി കൊണ്ടാണ് അങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നത്. നിയന്ത്രിത ആത്മാവിന്റെ 4 വൈകല്യങ്ങള് പട്ടികപ്പെടുത്താം. ആരാ പറയാ? പറയോ? ഹരേ കൃഷ്ണ മാതാജി. ആ പറയൂ. ഇത് 4 വൈകല്യങ്ങളല്ലേ അത്? അതെ, ഈ തെറ്റ് ചെയ്യാനുള്ള പ്രവണത അതൊക്കെയാണ്. അതെ അതെ, ആ 4 എണ്ണം. തെറ്റ് ചെയ്യാനുള്ള പ്രവണത, കള്ളം പറയാനുള്ള ഇത്, പിന്നെ വഞ്ചന, അതല്ലേ മാതാജി? അതെ, മായയ്ക്ക് വശംവദനാവും, ചതിക്കാനുള്ള പ്രവണതയുണ്ട് അല്ലേ. പിന്നെ ഇന്ദ്രിയങ്ങള് അപൂർണമാണ്, അങ്ങനെയൊക്കെ. പിന്നെ ധർമ്മശാസ്ത്രാദികളിൽ നിന്ന്, അതായത് ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങളിൽ നിന്ന് ഉൾപ്പെടെ സ്വന്തം ജീവിതത്തിൽ നിന്നും മറ്റുള്ളവയിൽ നിന്നുമുള്ള 4 പോരായ്മകളുടെ ഉദാഹരണങ്ങൾ നൽകുക. ഇപ്പൊ ഈ പറഞ്ഞ 4 ഉദാഹരണങ്ങള് നമ്മുടെ ജീവിതത്തില് തട്ടിച്ചു നോക്കുമ്പോ നമുക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ? ഇന്ദ്രിയങ്ങളൊക്കെ അപൂർണാണ് അല്ലെ. ചിലപ്പോ കാണുമ്പോ നമുക്ക് അപ്പുറത്തുള്ളത് കാണാൻ പറ്റില്ല അല്ലെ. ഒരു ഒബ്ജക്റ്റിന്റെ ഒരു സൈഡ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെന്താ പറയാ, ചതിക്കാനൊക്കെയുള്ള പ്രവണത എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പൊ മൃഗങ്ങള് അല്ലെങ്കിൽ പക്ഷികളൊക്കെയാന്ന് വെച്ചാൽ നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ മുമ്പ്. ഇതിലാ പഠിച്ചേ, ഒരു ചാക്ക് അരി ഒരിടത്ത് തുറന്നിരിക്കുകയാണെങ്കിൽ പക്ഷികൾ അത് ആവശ്യമുള്ളത് മാത്രം കൊത്തി തിന്നിട്ട് പോകും. പക്ഷെ ഒരു മനുഷ്യനാണെന്ന്, അതെ അതെ, മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അത് ഒന്നിച്ച് എടുത്തോണ്ട് പോരാൻ നോക്കും. അങ്ങനെയൊക്കെ നമ്മള് ചതിക്കാനുള്ള പ്രവണതയുണ്ട്. പിന്നെ മായയ്ക്ക് വശംവദരാണ് നമ്മള് അല്ലെ. ശരിയായിട്ടുള്ള ജ്ഞാനം ഇല്ലാത്തത് അല്ലെ. ഭഗവാനെ ശരിക്കും അറിയാത്തത് എന്തുകൊണ്ടാ? മായയ്ക്ക് വശംവദരായിട്ടുള്ളത് കൊണ്ടാ നമ്മള്. അതൊക്കെ നമുക്കറിയാം. പിന്നെ നമുക്ക് തെറ്റൊക്കെ പറ്റുമല്ലേ പലപ്പോഴും അല്ലെ. പിന്നെ ചെയ്തു കഴിഞ്ഞിട്ടാ നമ്മൾ വിചാരിക്കുക അയ്യോ അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നേ എന്ന് നമുക്ക് അറിയാൻ പറ്റുക അല്ലെ. തെറ്റുകൾ പറ്റും. ബദ്ധാത്മാക്കളായിട്ടുള്ള നമ്മൾക്കൊക്കെ അങ്ങനെയാണ്. സ്വന്തം ജീവിതത്തിൽ നിന്ന് അങ്ങനെ പറയാൻ പറഞ്ഞ സംഹാരം. ഈ കുറവുകളെല്ലാം ഉള്ളതിനാൽ നമുക്ക് ആർക്കും തികഞ്ഞ അറിവ് നൽകാൻ കഴിയില്ല. നാം സ്വയം തികഞ്ഞവരുമല്ല. അതിനാൽ നാം വേദങ്ങളെ അതേപടി സ്വീകരിക്കുന്നു. അപ്പൊ നമുക്ക് പൂർണ്ണമായിട്ട് അറിവില്ല അല്ലെ. ഭഗവാനെ കുറിച്ചാണെങ്കിലും നമുക്ക് പൂർണ്ണമായിട്ട് അറിവൊന്നുമില്ല. നമ്മൾ ഭഗവത്ഗീതയൊക്കെ ഇങ്ങനെ പഠിച്ചവരാണ്. എന്നാലും അത് പൂർണ്ണമായിട്ട് ഗ്രഹിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ അത്ര പൂർണ്ണ അറിവൊന്നും നമുക്ക് അതിലില്ല അല്ലെ. കുറച്ച് എന്തൊക്കെയോ ഭഗവാനെ കുറിച്ച് അറിഞ്ഞു അല്ലെ. ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. ഈ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ഉണ്ട്. അതിലൊക്കെയും ഉൾപോകി അതിനെയൊക്കെയും നിലനിർത്തുന്നത് എൻ്റെ ഒരു ചെറിയൊരു അംശശക്തി മാത്രമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ ആ ഭഗവാന്റെ സർവജ്ഞത്വം അല്ലെ, ഭഗവാന്റെ ആ സ്റ്റാറ്റസ് എത്രയാണ് എന്ന് നമ്മള് മനസ്സിലാക്കി. അത്രയൊക്കെ കുറച്ച് അറിവുകൾ മാത്രമാണ് ഇപ്പൊ നമുക്കുള്ളത്. അപ്പോ നമ്മൾ ഇനി വേദങ്ങളെ
നമ്മൾ അതേപടി സ്വീകരിക്കണം. അല്ലെ? വേദം ശ്രുതി മാതാവാണ്. അല്ലെ? വേദം എന്ന് പറഞ്ഞാൽ വൈദിക വിജ്ഞാനം തന്നെയാണ് വേദങ്ങള്. അപ്പൊ അത് നമ്മള് കൃത്യത്തില് മനസ്സിലാക്കണം എന്നാണ്. ഉപനിഷത്ത് ഇന്ദ്രിയ സംതൃപ്തിയുടെ മേഖലയിൽ നിന്ന് ക്രമേണ സാമാന്യ ജനങ്ങളെ അതീന്ദ്രിയ തലത്തിൽ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തുന്നതിനുള്ള ഫലപ്രദമായ പ്രവർത്തനങ്ങളാണ് വേദങ്ങൾ കൂടുതലും കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഈ നമ്മളെ പോലുള്ളവരെ അല്ലെ അതീന്ദ്രിയ തലത്തിലേക്ക് എത്തിക്കാൻ, അല്ലെ? നമ്മളിപ്പോ ശ്രദ്ധ എന്നുള്ള തരത്തിലാണ്. അവിടെ നിന്ന് നമ്മൾ ഉയർന്നുയർന്നല്ലേ പ്രേമഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി വരയ്ക്ക് നമ്മൾ ഉയരണം. അപ്പോ ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള പ്രവർത്തനങ്ങള്, അതായത് കർമ്മകാണ്ഡം അധ്യായം പൂർത്തിയാകുമ്പോൾ ആത്മീയ സാക്ഷാത്കാരത്തിനുള്ള അവസരം ഉപനിഷത്തുക്കളുടെ രൂപത്തിൽ വാഗ്ദാനം ചെയ്യുന്നു. അപ്പൊ വേദങ്ങളില് കർമ്മകാണ്ഡം, പിന്നെന്താ ഉപാസനാകാന്ഡം, അല്ലെ? ജ്ഞാനകാന്ഡം, അങ്ങനെ 3 കാണ്ഡങ്ങളൊക്കെ ഉണ്ട് വേദങ്ങളില്. അപ്പൊ അതില് ജ്ഞാനം ആദ്യം കർമ്മം എന്താ പറയാ സകാമകർമ്മമായിട്ട് ചെയ്യാം, അല്ലെ? ഇപ്പൊ എന്താ പറയാ പുത്രകാമേഷ്ടി യാഗം എന്നൊക്കെ പറഞ്ഞു, പുത്രൻ ഉണ്ടാവാൻ ഓരോരോ ആഗ്രഹ സാഫല്യത്തിനായിട്ട് ഓരോ കർമ്മങ്ങള് യാഗങ്ങള് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കല്. അത് കർമ്മകാണ്ഡത്തിൽ അതാ പറഞ്ഞു തരണേ. അങ്ങനെ നമ്മൾ കർമ്മം ചെയ്ത് നമ്മുടെ കർമ്മവാസനയൊക്കെ നശിക്കണം, അല്ലെ? പിന്നീട് നമ്മൾ ആ ജ്ഞാനകാന്ഡത്തില് ഉള്ളതൊക്കെ മനസ്സിലാക്കി ജ്ഞാനം, ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ് തന്നെ. വേദങ്ങൾ പറയണത് ഭഗവാൻ അരൂപിയല്ല, ഭഗവാന് രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്നൊക്കെ ആ വേദങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവത്ഗീതയിലാണ് പറയുന്നത് ആ വ്യക്തി പ്രഭു ശ്രീകൃഷ്ണനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഉപാസന കാണ്ഡമുണ്ട്, എങ്ങനെ ഭഗവാനെ ഉപാസിക്കുക എന്നൊക്കെ. അപ്പൊ ആത്മീയ സാക്ഷാത്കാരത്തിനുള്ള അവസരം ഉപനിഷത്തുക്കളുടെ രൂപത്തിൽ വാഗ്ദാനം ചെയ്യുന്നു. ഉപനിഷത്തുക്കൾ അതീന്ദ്രിയ ജീവിതത്തിന്റെ ആരംഭം കുറിക്കുന്നു. അപ്പൊ ഇത് നമ്മുടെ ഈശാവാസ്യ ഉപനിഷത്ത് നമ്മൾ പഠിക്കാൻ പോകുമ്പോ ചെറിയ പുസ്തകമാണ്, 18 മന്ത്രങ്ങളേ ഉള്ളൂ, പക്ഷെ വളരെ ഗഹനമാണ്, അല്ലെ? അപ്പൊ ആ ഓരോ മന്ത്രങ്ങളും എന്താണ് അനുശാസിക്കണമെന്ന് വെച്ചാല് നമ്മൾ അതൊക്കെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കാൻ, പ്രായോഗികമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് ഭക്തി വർദ്ധിക്കും. ഇപ്പൊ ഉപനിഷത്തുക്കൾ എന്ന് പറഞ്ഞാല് ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത് ഇരിക്കുക, നിഷദതി എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക, അടുത്തേക്ക്, ഭഗവാനെ അടുത്തേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്തുക. അതാണ് അല്ലേ ഉപനിഷത്ത് പറഞ്ഞാല്. ഇപ്പൊ 11 ഏറ്റവും മികച്ച ഉപനിഷത്തുകൾ, ആകെ 108 എണ്ണം ഉണ്ട്, പക്ഷെ അതിലെ ഏറ്റവും പ്രമുഖമായിട്ട് 11 എണ്ണം. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഈശാവാസ്യ, കേന, കഠ, പ്രശ്ന, മുണ്ടക, മുക്തിക, തൈത്തിരീയ, ഐതരേയ, ഛാന്തോക്യ, ബൃഹദാരണ്യക, ശ്വേതാശ്വേതര. അങ്ങനെ 11 ഉപനിഷത്തുക്കള് പ്രധാനപ്പെട്ടത്. വേദിക് നോളജ് പറയുകയാണെങ്കിൽ അതിനൊരു ചാർട്ട് വൈസ് നമുക്ക് പറഞ്ഞു തന്നേക്കണത് എന്താണ്? ശ്രുതി ഉണ്ട്, സ്മൃതി, 2 വിഭാഗങ്ങളാണ് വൈദിക വിജ്ഞാനത്തില്. ശ്രുതി എന്ന് പറഞ്ഞാല് ആബ്സല്യൂട്ട് ട്രൂത്ത്, എവറി വേർഡ് അൺചേഞ്ച്ഡ് എറ്റേണലി. അത് ശ്രുതി മാതാവ്. നമ്മൾ പറഞ്ഞു വേദങ്ങള്, ഉപവേദങ്ങള്, വേദാംഗങ്ങള് ഒക്കെയാണ് ശ്രുതിയിൽ വരിക. എന്നാ സ്മൃതിയിൽ വരുന്നതോ ഈ റിച്വൽ സൂത്രാസ്, കൽപ്പവേദാംഗ, അങ്ങനെ ഒക്കെ സൂത്രങ്ങള്, തന്ത്രങ്ങള്, പഞ്ചരാത്രം, പിന്നെ പുരാണം, ഇതിഹാസം, 6 ദർശനങ്ങള്, അതൊക്കെയാണ്. പിന്നെ ഇവിടെ ഈ വേദങ്ങളിൽ എന്തൊക്കെയുള്ളേ? സംഹിതകള്, ബ്രാഹ്മണകങ്ങള്, ആരണ്യകങ്ങള്, ഉപനിഷത്തുക്കള്, 4 വിഭാഗം. വേദാംഗങ്ങളിലോ കൽപ്പം, ശിക്ഷ, വ്യാകരണ, നിരുക്ത, ഛന്ദസ്, ജ്യോതിഷം, അങ്ങനെ 6 അംഗങ്ങള്. പിന്നെ സൂത്രത്തില് ശ്രൗതസൂത്രം, പിന്നെന്താ ഗൃഹ്യസൂത്രം, ധർമ്മസൂത്രം, ധർമ്മശാസ്ത്രം, അങ്ങനെയൊക്കെ. പിന്നെ വൈഷ്ണവ വർഷിപ്പ് ഏതിലാ?
പഞ്ചരാത്രത്തിൽ പറയണത് വൈഷ്ണവ വർഷിപ്പിനെ കുറിച്ചിട്ടാണ്. പിന്നെ പുരാണങ്ങള് 18 പ്രധാനമുള്ളത്, 18 പിന്നെ കുറച്ചും കൂടെ പ്രാധാന്യം കുറഞ്ഞു നിൽക്കണ പുരാണങ്ങള്. പിന്നെ താമസ, രാജസിക്, സാത്വിക് ആയിട്ടുള്ള തന്ത്രങ്ങൾ കുറെ ഉണ്ട്. ഈ തന്ത്ര എന്ന് പറയണത് ഈ എന്താ പറയാ, ശിവൻ പരമശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുത്തതാന്നാ പറയണേ തന്ത്രങ്ങള്. പിന്നെ ഇവിടെ എന്താ പറയണേ, ഈ 6 ദർശനങ്ങൾ ഉണ്ടല്ലോ, അതേതൊക്കെയാണ്? വേദാന്ത, മീമാംസ, ന്യായ, വൈശേഷിക, യോഗ, സാഖ്യ. അതാണ് 6 ദർശനങ്ങൾ ഉള്ളത്. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ പ്രസ്ഥാനത്രയം എന്നുണ്ട്. അതെന്താണ് പ്രസ്ഥാനത്രയം? വേദാന്ത സൂത്രം ന്യായപ്രസ്ഥാന എന്നും, ഉപനിഷത്തുകൾ ശ്രുതി പ്രസ്ഥാനം എന്നും, ഗീത, മഹാഭാരതം, പുരാണങ്ങൾ എന്നിവ സ്മൃതി പ്രസ്ഥാന എന്നും അറിയപ്പെടുന്നു. അതാണ് പ്രസ്ഥാനത്രയം എന്ന് പറഞ്ഞാല്. ന്യായപ്രസ്ഥാനം, ശ്രുതി പ്രസ്ഥാനം, സ്മൃതി പ്രസ്ഥാനം. അപ്പൊ പ്രസ്ഥാനത്രയങ്ങള് എന്നതിനെയാ പറയണത്. പ്രസ്ഥാനത്രയം. മായാവാദി തത്വചിന്തകർ ന്യായപ്രസ്ഥാന, ശ്രുതി പ്രസ്ഥാന എന്നിവ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. സ്മൃതി പ്രസ്ഥാനം നിരാകരിക്കുന്നു അത്രേ. ഏതെങ്കിലും ഒരു വിഷയത്തിൽ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം ഈ ഉപനിഷത്തുക്കളിൽ നിന്ന് പരാമർശം നടത്തേണ്ടതുണ്ട്. ഉപനിഷത്തുക്കളിൽ നിന്ന് പരാമർശിക്കാൻ കഴിയുമെങ്കിൽ അദ്ദേഹത്തിന്റെ വാദം വളരെ ശക്തമാണ്. അല്ലെ, വാദങ്ങളൊക്കെ നടക്കുന്ന വേളയില് ശാസ്ത്രങ്ങളിൽ നിന്ന് കോട്ട് ചെയ്യാൻ സാധിച്ചാല് അതിന് പ്രാമാണികത്വം കൂടും, അല്ലെ, ആധികാരികത കൂടും. അതാണ് ഇവിടെ വാദം ശക്തമായി മാറും അപ്പോഴ് എന്നാണ്. ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം വേദ തത്വങ്ങളിൽ നിന്ന് പൂർണ്ണമായും അംഗീകരിക്കപ്പെട്ടതാണ്. അങ്ങനെയാണ് ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം രൂപീകൃതമായത്. അപ്പൊ പാഠം 1 അവലോകനം എന്താണ്? വേദസാഹിത്യത്തിന്റെയും ഉപനിഷത്തുക്കളുടെയും അവലോകനം പറയാൻ പറഞ്ഞാ അറിയോ? വേദസാഹിത്യം എന്ന് പറഞ്ഞാല് വേദം എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്, അല്ലെ? വൈദിക ജ്ഞാനം, എല്ലാ അറിവും അതിലുണ്ട്, വേദങ്ങളിലുണ്ട്. അത് ഭഗവാനിൽ നിന്ന് തന്നെയാണ് വേദങ്ങളൊക്കെ വന്നത്. ഉപനിഷത്ത് എന്ന് പറഞ്ഞാലോ, ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ വേദത്തിന്റെ തന്നെ ഒരു ഭാഗമാണ് ഉപനിഷത്ത്, അല്ലെ? അതെ, അതെ, വേദത്തിലെ കഠിനമായിട്ടുള്ള ഒരു ഭാഗം എന്ന് വേണമെങ്കിലും പറയാം ഉപനിഷത്ത്. വേദസാരം എന്നും പറയാം. അങ്ങനെയാണ് ഉപനിഷത്ത്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ 1-2 വാചകമൊക്കെ എഴുതാൻ പഠിച്ചു വെക്കണം. എന്തുകൊണ്ടാണ് പ്രഭുപാദർ ശ്രീ ഈശോപനിഷത്ത് പ്രസിദ്ധീകരിച്ചത് എന്ന് നമ്മള് മനസ്സിലാക്കണം, അല്ലെ? ഭഗവാനിലേക്ക് എങ്ങനെ നമ്മൾക്ക് ചേരാം, എങ്ങനെ നമ്മുടെ ഭക്തിയില് നമുക്ക് ഉയരാം എന്നൊക്കെ നമ്മൾ അറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഈശോപനിഷത്ത് നമുക്ക് തന്നത്. 3 തെളിവുകളുടെ തരങ്ങൾ ഏതൊക്കെയാ? 3 പ്രമാണങ്ങൾ പറഞ്ഞു. അത് ഏതൊക്കെയാ? അതെ, പ്രത്യക്ഷം, അനുമാനം, പിന്നെയോ ശ്രുതി. ശ്രുതി കേട്ടിട്ടുള്ള പ്രമാണം, അമ്മയുടെ ശ്രുതി. അങ്ങനെ 3. ശ്രോത്ര പ്രമാണം, അല്ലെ? പ്രത്യക്ഷം, അനുമാനം, ശ്രോത്രം. അപ്പൊ നിയന്ത്രിത ആത്മാവിന്റെ 4 പോരായ്മകൾ നമ്മൾ പറഞ്ഞതാണ്. വേദ അധികാരം സ്വീകരിക്കുന്നതിനുള്ള കാരണങ്ങള് അതേതാ? വേദ അധികാരം സ്വീകരിക്കുന്നതിനുള്ള കാരണങ്ങള് ഗുരുക്കന്മാരുമായി ബന്ധപ്പെട്ട് ശബ്ദപ്രമാണം. വേദാധികാരം സ്വീകരിക്കുന്നതിനുള്ള കാരണങ്ങളാ ഇതല്ല മാതാജി, പോരാ മറ്റേ ഇത് അൽപായുസും അതൊക്കെ കൊണ്ട് അതാണ് എഴുതാന്ന്. അതാണോ? നമ്മള് വേദത്തിലെ ജ്ഞാനമൊക്കെ നമ്മൾ സ്വീകരിക്കണത് എന്തിനാ?
നമ്മള് ഭഗവാനെ മനസ്സിലാക്കാനും. ആ അല്ലേ അതെ. ആ വിജ്ഞാനം നമുക്ക് കിട്ടണം. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവിന് പൂർണ്ണമായിട്ട് അറിയാനായിട്ടാണ് നമ്മൾ അത് സ്വീകരിക്കണത് അല്ലേ? പിന്നെ ആക്ച്വലി വേദം ഒറിജിനൽ വേദമല്ലോ അത്. ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളത് വേദം. പിന്നെ അതെ അത് അതെ ശ്രുതി എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരും, മായാവാദികളും അല്ലാത്തവരും എല്ലാവരും. ശ്രുതിയാണ് അവർ അംഗീകരിക്കാത്തത്. കാരണം അത് അതെ ഋഷികാരും ഒക്കെ എഴുതിയതാണ്. അപ്പം അതെ വേദം ഒറിജിനലാണ്. വേദം ഒറിജിനലാണ്, അത് എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആണത്. അതെ അതെ ശ്രുതിയാണ്. സ്മൃതിയാണ് ചില പേരൊന്നും സ്വീകരിക്കാത്തത്. അതെ. അപ്പൊ ശ്രുതി ആയിട്ടുള്ള വേദം എല്ലാവർക്കും സ്വീകാര്യമാണ് എന്നുള്ളതാണ് അത് വരുന്നത് അവിടെ അല്ലേ? ഇസ്കോൺ ഗുരുക്കന്മാരുമായി ബന്ധപ്പെട്ട് ശബ്ദ പ്രമാണങ്ങൾ എന്ന് പറയുമ്പോ എന്താ പറയാ? ശബ്ദ പ്രമാണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്കോണിന്റെ അടിസ്ഥാനം തന്നെ ഭഗവത്ഗീതയല്ലേ? ഭഗവാന്റെ വാണിയല്ലേ ഭഗവത്ഗീത? ശ്രീമദ് ഭഗവത്ഗീതയാണ് അല്ലേ നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഭരണഘടന. അപ്പോ ഇസ്കോൺ ഗുരുക്കന്മാരുമായി ബന്ധപ്പെട്ട് ശബ്ദ പ്രമാണത്തിന് പങ്കുണ്ടല്ലോ. കാരണം ഭഗവാന്റെ വാണിയല്ലേ നമ്മൾ അംഗീകരിച്ചിരിക്കണത് ബേസ് ആയിട്ട്. യഥാർത്ഥത്തിൽ വേദവിജ്ഞാനം പിന്തുടരുന്നവരോട് ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും ഭഗവത്ഗീതയിൽ നിന്നുമുള്ള എല്ലാ വേദവിജ്ഞാനത്തിന്റെയും വിശദീകരണം മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് ഞങ്ങൾ ഒടുവിൽ അഭ്യർത്ഥിക്കുന്നു. ഇപ്പൊ വേദവിജ്ഞാനം പിന്തുടരുന്ന നമ്മളെ പോലുള്ളവര് അവരെന്താ ചെയ്യണ്ടേ? ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും ഭഗവത്ഗീതയിൽ നിന്നുള്ള എല്ലാ വേദവിജ്ഞാനത്തിന്റെയും വിശദീകരണം മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമ്മൾ ശ്രമിക്കണം എന്നാണ് പറയണേ. എല്ലാ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ നമ്മൾ നല്ലോണം മനസ്സിലാക്കണം. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഈ ശ്രുതി ഇതില് നമ്മളെ സൂത ഗോസ്വാമി ശ്രുതി കൂടെ അല്ലേ മാതാജി എല്ലാം മനസ്സിലാക്കിയത്? ഭാഗവതം പറഞ്ഞു തന്നത്. അതെ അതെ അതെ. ഇനി നിങ്ങള് ഇത് കഴിഞ്ഞ വൈഭവ ഭക്തി വൈഭവയിലേക്കാ പോവാ. അതില് ശ്രീമദ് ഭാഗവതാണ് മാത്രാണ് നമ്മൾക്ക് ഇനി പഠിക്കാനുള്ളത് ഭക്തി വൈഭവയില്. അപ്പൊ നമ്മള് ശുകദേവ ഗോസ്വാമിയെ കുറിച്ചും ഭാഗവതം എന്താണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞതെന്നും എല്ലാം പഠിക്കും. 6 സ്കന്ധം, ആദ്യത്തെ 6 സ്കന്ധങ്ങളാണ് ഭക്തി വൈഭവയില് പഠിക്കാനുണ്ടാവുക. അത് 3 വർഷം കൊണ്ടേ നമുക്ക് പഠിക്കാൻ സാധിക്കുള്ളൂ. അത്ര ഇലാബറേറ്റ് ആണ്. നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ശ്രീമദ് ഭാഗവതം മഹാഭാഗവതം എന്ന് പറഞ്ഞാൽ വേഗം കഴിഞ്ഞു. പക്ഷെ അത് പഠിക്കണമെങ്കിൽ, ശരിയായി പഠിക്കണമെങ്കിൽ 6 കൊല്ലം വേണം എന്നാ പറയാ. ചിലപ്പോ അതിലും കൂടുതലും വേണ്ടി വരും എന്നാണ്. മാതാജി ഇനി അസൈൻമെന്റ് ഉണ്ടോ മാതാജി? എന്താ അസൈൻമെന്റ് ഉണ്ടോ? ഉണ്ടാവും. അസൈൻമെന്റ് ഉണ്ട്. അപ്പൊ അതിനൊക്കെ നിങ്ങൾക്ക് സമയം തരും കേട്ടോ. ഇപ്പൊ ഈ ക്ലാസ് 6 സെഷൻ കൊണ്ട് ഈ ഈശോപനിഷത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പഠിക്കാനും അസൈൻമെന്റിനൊക്കെ ഉള്ള സമയം തരാം. ഓക്കെ.